ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. അവധിയല്ല, ആക്ച്വലി ഞാൻ ഓഫ് എടുത്തതാണ്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ദിവസമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഓഫ് എടുത്താണ്. പക്ഷേ ബർത്ത്ഡേ ഞങ്ങളിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അതൊരു വേറൊരു അവധി ദിവസമാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്, പിന്നെ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ എക്സാംസൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു ദിവസം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ആ ബർത്ത്ഡേ ദിവസം അങ്ങനെ അങ്ങ് വിടാനായിട്ട് ഭയങ്കര ഒരു മടി. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അവൻ സ്കൂളിൽ പോയി. സ്കൂളിൽ നിന്ന് വരുന്നതിന് മുന്നേ അവന് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് അവന് ഏറ്റവും ഇഷ്ടമുള്ള പായസവും ഫ്രൈഡ് റൈസൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മക്കൾ സ്കൂളിൽ പോയി. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രാവിലത്തെ ഒരു ചെറിയൊരു നടത്തവും എല്ലാം കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഊത്തപ്പമാണ്. പല രീതിയിൽ ഊത്തപ്പം നമുക്ക് ഉണ്ടാക്കാം. നമ്മളിന്ന് ഉണ്ടാക്കിയത് വെറുതെ സവാളയും പച്ചമുളകും ചേർത്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം റൂംസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കളുടെ റൂമാണ് ആദ്യം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യുമ്പോൾ ജസ്റ്റ് അവിടെ അടിച്ചു വാരി അങ്ങനെ മാത്രം പോരുള്ളൂ, അതോ റൂമൊന്ന് ഭംഗിയാക്കിയാണോ പോരുന്നത്? ഞാൻ എപ്പോഴും റൂം ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് ആ റൂം കാണാനും കൂടി ഒരു ഭംഗി വരണം. ആ രീതിയിലാണ് കേട്ടോ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എൻ്റെ ക്ലീനിങ്ങിന് കുറച്ച് സമയം എടുക്കാറുണ്ട്. ജസ്റ്റ് അടിച്ചു വാരി മാത്രം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ആ റൂമൊന്ന് ഭംഗിയാവണം, ആ രീതിയിൽ ഞാൻ ആക്കിയിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റൂം ഭംഗിയാവുന്നതിൻ്റെ ഏറ്റവും വലിയ കീ എന്ന് പറയണത് ബെഡ് ഓർഗനൈസ് ചെയ്യൽ തന്നെയാണ്. അപ്പോൾ അത് നല്ല ഭംഗിയാക്കി ഇട്ടാൽ തന്നെ ആ റൂം കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മുഷിഞ്ഞ തുണികളൊക്കെ ആ റൂമിൽ നിന്ന് എടുത്ത് മാറ്റുക, അലക്കാനുള്ളത് അലക്കാനിടുക, മടക്കി വയ്ക്കാനുള്ളത് മടക്കി വയ്ക്കുക, ഹാങ് ചെയ്യാനുള്ളത് ഹാങ് ചെയ്യുക. അങ്ങനെ ആക്കി ഇടുമ്പോൾ തന്നെ ആ റൂം ഒരു ഭംഗിയാവും. നമ്മളിങ്ങനെ കുറേ തുണികൾ കൂടി കിടക്കുക, അല്ലെങ്കിൽ കുറേ ബുക്സും സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെതറിക്കിടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ആ റൂമിൻ്റെ ഒരു ഭംഗി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇതവർ ഇന്ന് മാറിയിട്ട ഡ്രസ്സുകളാണ്. അത് മാത്രമാക്കിയിട്ട് ബാക്കിയെല്ലാം ഞാൻ അലക്കാൻ വേണ്ടിയിട്ടു. പിന്നെ കുറച്ച് തുണികൾ ഹാങ് ചെയ്തിടാറുണ്ടായിരുന്നു. ഇപ്പോൾ വൺ ടൈമൊക്കെ യൂസ് ചെയ്ത ഉടുപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ ഹാങ് ചെയ്തിട്ടു. അതിനുശേഷം ഞാൻ ആ റൂമൊന്ന് അടിച്ചു വാരാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കുട്ടികളുടെയൊക്കെ റൂമിൽ അവരുപയോഗിക്കുന്ന കട്ടിൽ, മേശ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ അടിയിലൊന്നും അധികം സാധനങ്ങൾ വെക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അതിൻ്റെ അടിയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെയൊക്കെ സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ പൊടി അതിൽ വന്ന് തങ്ങിയിരുന്ന് കുട്ടികൾക്ക് ഈ അലർജിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാനായിട്ട് അവരുടെ റൂമിലെന്നല്ല എല്ലാ റൂമിലും പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അവിടെ തിങ്സ് ഇരിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോഴേക്കും എല്ലാ ദിവസവും അതിങ്ങനെ മാറ്റി അടിക്കാനൊന്നും നമുക്ക് നേരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അവിടെ വെക്കാതിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ അടിച്ചു പോകുന്ന സമയത്ത് അവിടേക്കൊന്ന് അടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഈ പൊടി അധികം കുറയ്ക്കാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ റൂം ഞാൻ ക്ലീൻ ചെയ്തു, നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. ഇവർക്കിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ റൂം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിത് കാണിച്ചു കൊടുക്കുകയാണ്, ഇതുപോലെയാണ് റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു മോഡലും കൂടെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പായസത്തിൻ്റെ പരിപാടിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇന്ന് പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ എല്ലാവർക്കും പരിപ്പ് പായസമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. അടപ്രഥമൻ അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ പരിപ്പ് പായസമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് പ്രഷർ കുക്കറിലിട്ട് വേവിച്ചു. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തു. അതിന് ശേഷം ശർക്കര പാനിയാക്കി ഇത് ഒഴിച്ചു കൊടുത്തു. ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നല്ലോണം വിളഞ്ഞ് വരണം കേട്ടോ. അത് നല്ലോണം വെള്ളം വറ്റി നല്ലതായിട്ട് വിളഞ്ഞ് വരുമ്പോഴാണ് ഇങ്ങനത്തെ ഈ പ്രഥമൻ വയ്ക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. അപ്പോൾ പായസം അവിടെ കിടന്ന് ആവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വെക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് കറിയൊന്നും വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഫ്രൈഡ് റൈസ് മാത്രം മതി അവർക്ക്. പക്ഷേ ഞാൻ നോക്കിയപ്പം മഷ്റൂംസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ചിക്കൻ വന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ചില്ലി ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാതെ എടുക്കുന്ന ഒരു ചില്ലി ചിക്കനാണ് കേട്ടോ. ശരിക്കും ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്ന ചില്ലി ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. തട്ടിക്കൂട്ടാണെങ്കിലും സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തായിരുന്നു.
ഞാൻ കൊറിയൻ വ്ളോഗ്സൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കണ്ടേക്കുന്നതാണ് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ബുൾസൈ വെച്ച് കൊടുക്കുന്നത്. അതുകൂട്ടി അവർ കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാനൊരു കൗതുകത്തിന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമല്ല, ഹസ്ബൻഡും മോനും ബുൾസൈ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ചെയ്ത് കൊടുത്തു. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം അവരുടെ ഹോംവർക്കൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഞങ്ങൾക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ പിന്നെ പഠിത്തമൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് വേഗം തീർത്തേക്കാമെന്ന് വിചാരിച്ചു. വലിയവർ തന്നെ ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ ചെറിയ ആളെ നമ്മളൊന്ന് അടുത്തിരുന്ന് എല്ലാം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ഹെവി ആയത് കാരണം കൊണ്ട് വൈകുന്നേരം പാൽ ചായ ഒന്നും കുടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് പുറത്ത് പോയി വന്നതിന് ശേഷമാണ് കേട്ടോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഒരു കോളിഫ്ലവർ അകത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഇവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒരു രീതിയിൽ അവർ കോളിഫ്ലവർ കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾ ബാൽക്കണി ചെന്നിരുന്നിട്ട് അവിടുത്തെ പുറത്തെ സൗന്ദര്യമൊക്കെ കണ്ട്, പ്രത്യേകിച്ച് സൗന്ദര്യമൊന്നുമില്ല, കാരണം നമ്മൾ ഹത്തയിലായിരുന്നപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു ബാൽക്കണിയിലിരുന്ന് നോക്കാനായിട്ട്. ഇപ്പോൾ ഫുള്ള് കടകളും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ബഹളവും ആൾക്കാരും അങ്ങനെയൊക്കെയാണ്. എന്നാലും അതിനൊരു പ്രത്യേക ഒരു ബ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞങ്ങളങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ആർക്കും ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. ഫ്രൈഡ് റൈസ് എല്ലാം ബാക്കിയിരിക്കുന്നുണ്ട്, പക്ഷേ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അത്താഴപ്പട്ടിണി കിടക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മാങ്ങയിൽ ഒതുക്കി ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഞാനന്ന് ബർത്ത്ഡേയുടെ അന്ന് ഉണ്ടാക്കിയ കേക്കും കുറച്ച് ഫോട്ടോസൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.